അടുത്തതായി കേരളത്തിലെ ചുരങ്ങളെക്കുറിച്ച് നോക്കാം. കേരളത്തിന് പ്രധാനമായും 18 ചുരങ്ങളാണ് ഉള്ളത്. പശ്ചിമഘട്ടത്തിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാന മലമ്പാതയാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിന് 32 മുതൽ 40 കിലോമീറ്റർ വരെ വീതിയുണ്ട്. അപ്പം എൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 32 to 40 കിലോമീറ്ററാണ് എൻ്റെ വിഡ്ത്ത്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ സഹ്യപർവ്വതത്തിൻ്റെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാട് ഗ്യാപ്പ് വഴി കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 544. പാലക്കാട് ചുരം വഴി കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 544, അതായത് പഴയ NH 47. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും വലിയ ചുരം, അതുവഴി കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 544, പഴയ NH 47. പാലക്കാട് ചുരം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. പാലക്കാട് ജില്ലയെ കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കേണ്ട ചുരമാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്. അടുത്തത് താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വയനാട് ചുരമെന്നും താമരശ്ശേരി ചുരത്തിനെ അറിയപ്പെടാറുണ്ട്. താമരശ്ശേരി ചുരം എന്ന് പറയുന്നത് കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്നു. കേരളത്തെയും കർണാടകയിലെ കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പേരമ്പാടി ചുരം. പേരമ്പാടി ചുരം എന്ന് പറയുന്നത് കേരളത്തെയും കർണാടകയിലെ കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഈ പേരമ്പാടി ചുരം വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കേരളത്തെയും കർണാടകത്തിലെ കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. കർണാടക ഗവൺമെൻറ് രാത്രികാലങ്ങളിൽ പേരമ്പാടി ചുരം വഴിയുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്. ഇതിന് കാരണം ബന്ദിപ്പൂർ വന്യജീവി സങ്കേതം ഈ ചുരത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ചുരമാണ് ആരുവാമൂഴി ചുരം. ഏറ്റവും തെക്കേ അറ്റത്തുള്ള സദേൺ മോസ്റ്റ് ഗ്യാപ്പാണ് ആരുവാമൂഴി ചുരം. ഈ ആരുവാമൂഴി ചുരം എന്ന് പറയുന്നത് കന്യാകുമാരിയിൽ നിന്ന് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ആരുവാമൂഴി ചുരം എന്ന് പറയുന്നത് ഏറ്റവും തെക്കേ അറ്റത്തുള്ള ചുരമാണ്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ചുരമാണ് ആരുവാമൂഴി ചുരം. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ നിന്ന് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത് ആരുവാമൂഴി ചുരത്തിലൂടെയാണ്. ആര്യങ്കാവ് ചുരം. അതിനു മുമ്പ് കൊല്ലം ജില്ലയുടെ കിഴക്ക് ഭാഗത്ത് ഉള്ള ചുരമാണ് ആര്യങ്കാവ് ചുരം. കൊല്ലം ജില്ലയുടെ കിഴക്ക് ഭാഗത്തെ ചുരമാണ് ആര്യങ്കാവ് ചുരം. ഇതും പ്രധാനപ്പെട്ടതാണ് ആര്യങ്കാവ് ചുരം. കൊല്ലം ചെങ്കോട്ട ദേശീയപാത, അത് NH 744 എന്ന് പറയുന്നത് കൊല്ലം ചെങ്കോട്ട ദേശീയപാതയാണ്. പഴയ NH 208. അപ്പം NH 744 ആണ് ഇപ്പോൾ എൻ്റെ പേര്. അത് കടന്നു പോകുന്നത് ഈ ചുരം വഴിയാണ്. ഏത് ചുരം വഴി? ആര്യങ്കാവ് ചുരം വഴി. ആര്യങ്കാവ് ചുരം വഴിയാണ് NH 744 പാസ് ചെയ്യുന്നത്. ആര്യങ്കാവ് ചുരം കടന്നു വരുമ്പോൾ കേരളത്തിലെ ആദ്യം കാണുന്ന പട്ടണം എന്ന് പറയുന്നത് പുനലൂരാണ്. പുനലൂരാണ് ആര്യങ്കാവ് ചുരം വഴി കടന്നു വരുമ്പോൾ കേരളത്തിലെ ആദ്യ പട്ടണം. കൊച്ചി മധുര ദേശീയപാത, അതായത് NH 85, കടന്നു പോകുന്നത് ബോഡി നായ്ക്കന്നൂർ ചുരം വഴിയാണ്. കൊച്ചി മധുര ദേശീയപാത, അതായത് NH 85, പഴയ NH 49, കടന്നു പോകുന്നത് ബോഡി നായ്ക്കന്നൂർ ചുരം വഴിയാണ്. ബോഡി നായ്ക്കന്നൂർ ചുരം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ. ചുരങ്ങളൊന്നും കൂടെ നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട്ട് ജില്ലയിലെ പാലക്കാട്ട് ചുരം. ഈ പാലക്കാട്ട് ചുരം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയെ കോയമ്പത്തൂരുമായി ബന്ധപ്പെടുത്തുന്നു. പിന്നീട് പാലക്കാട് ചുരം വഴി കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 544, അത് പഴയ NH 47 ആണ്. അടുത്ത ചുരമാണ് താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. പിന്നെ കേരളത്തെയും കർണാടകത്തിലെ കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പേരമ്പാടി ചുരം. കേരളത്തെയും കർണാടകത്തിലെ കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പേരമ്പാടി ചുരം.
ഇത് വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ചുരമാണ് ആലുവാമൂഴി ചുരം. ആലുവാമൂഴി ചുരം എന്ന് പറയുന്നത് കന്യാകുമാരിയിൽ നിന്ന് കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത് ആലുവാമൂഴി ചുരത്തിലൂടെയാണ്. അടുത്തത് ആര്യങ്കാവ് ചുരം. ആര്യങ്കാവ് ചുരം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയുടെ കിഴക്ക് ഭാഗത്തുള്ള ചുരമാണ്. കൊല്ലം ചെങ്കോട്ട ദേശീയപാത NH 744 കടന്നു പോകുന്നത് ആര്യങ്കാവ് ചുരം വഴിയാണ്. പിന്നീട് കൊച്ചി മധുര ദേശീയപാത NH 85. കൊച്ചി മധുര ദേശീയപാത NH 85 കടന്നു പോകുന്നത് ബോഡി നായ്ക്കന്നൂർ ചുരം വഴിയാണ്. ബോഡി നായ്ക്കന്നൂർ ചുരം വഴിയാണ് കൊച്ചി മധുര ദേശീയപാത കടന്നു പോകുന്നത്. ബോഡി നായ്ക്കന്നൂർ ചുരം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലാണ്. താങ്ക് യു.